ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മെലിസം ഫുഡ് ആൻഡ് ഹെൽത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എഗ് ഫ്രൈഡ് റൈസ് ആണ്, അത് റേഷനരി വെച്ചിട്ട്. അപ്പം നമുക്ക് എങ്ങനെ എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാനൊരു 4-5 ബീൻസ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു വലിയ ക്യാരറ്റ്, പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്, അത് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ സോയാ സോസും ടൊമാറ്റോ സോസും വെച്ചിട്ടുണ്ട്, കുരുമുളക് പൊടി, ഒരു സവോള, കറിവേപ്പില. പിന്നെ നമ്മൾ റേഷനരി ഓൾറെഡി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ച്, ഞാനിവിടെ യൂസ് ചെയ്യുന്ന സൺഫ്ലവർ ഓയിലാണ്. നമുക്ക് ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് മുട്ടയൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടേക്കുന്നതാണ്. നന്നായിട്ട് മുട്ടയൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ആദ്യം തന്നെ അത് വറുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മുട്ട നന്നായിട്ട് ചിക്കി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഈ ചട്ടിയിൽ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ എഗ് റൈസിലേക്ക് ചേർക്കാൻ ആവശ്യമുള്ള മുട്ടയാണ്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മുടെ കറിവേപ്പില, സവോള, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി എടുക്കാം. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. എണ്ണയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് കഴിയുമ്പം ഇതിനകത്തേക്ക് നമ്മൾ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും, പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസുമാണ്. ആ സോസ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ആ സോസ് ഒന്ന് നന്നായിട്ട് എല്ലായിടത്തും വരുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് തള വരട്ടെ. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയാണ്. ആ മുട്ടയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി മുട്ടയും കൂടെ ആ സോസിലേക്ക് ശരിക്കും നമ്മൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഏകദേശം 2-3 മിനിറ്റായി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റേഷനരിയാണ്. ഞാൻ 2 ഗ്ലാസ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പകുതി മാത്രമേ ഇതിനകത്തേക്ക് ഇടുന്നുള്ളൂ. അപ്പം 1 ഗ്ലാസ് അരി കൊണ്ട് ചെയ്യുന്ന ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി ഈ റേഷനരി നന്നായിട്ട് നമ്മുടെ ഈ സോസിൻ്റെ കൂടെ നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് എല്ലായിടത്തും ഇത് വരുന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആ റൈസ് ഒന്ന് ചൂടാവട്ടെ, ഒത്തിരി നേരം വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് റൈസ് ഒന്ന് ചൂടാവാൻ വേണ്ടി. ഇനി അതിൻ്റെ പുറത്തേക്ക് നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എഗ് ഫ്രൈഡ് റൈസ് റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള എഗ് ഫ്രൈഡ് റൈസ്. താങ്ക് യു ഫോർ വാച്ചിങ് മെലിസം ഫുഡ് ആൻഡ്